ഹലോ ഗായ്സ്, വെൽക്കം ടു ജഗൂസ് ഹോം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു സ്വീറ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്, റവ ലഡു. അതിന് ആദ്യം നമുക്ക് കാഷ്യൂവും കിസ്മിസും ഒന്ന് വറുത്തെടുക്കാം. അതിന് 1 ടേബിൾ സ്പൂൺ ഗീ ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. അതൊന്ന് വറുത്തെടുക്കാം. നല്ല അടിപൊളി സ്വീറ്റാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. കിസ്മിസ് മാറ്റി വയ്ക്കാം. ഇനി അതിൽ തന്നെ കുറച്ച് കാഷ്യൂസ് അതുകൂടി ടോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കും. ഇതുകൂടി മാറ്റി വയ്ക്കാം. ഇനി ഇതേ നെയ്യിലേക്ക് ഒരു ഹാഫ് സ്പൂൺ കൂടി നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് റവ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ റവ നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ആവശ്യം പഞ്ചസാര പൊടിച്ചതാണ്. അതിൽ ഞാൻ ഒരു കപ്പ്, നമ്മളിപ്പോൾ 2 കപ്പ് എടുക്കുകയാണെങ്കിൽ 1.5 കപ്പ് പഞ്ചസാര. അപ്പം ഞാനിവിടെ 1 കപ്പിലാണ് പഞ്ചസാര. അതിൽ കുറച്ച് പഞ്ചസാര ഞാൻ പൊടിച്ചതിൽ തന്നെ മിക്സിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് റവ എടുത്തിട്ട് റവ കൂടി ചേർത്ത് പൊടിച്ചെടുക്കാം. കുറച്ച് പഞ്ചസാര അതിൽ തന്നെ വെച്ചിട്ടുണ്ട്. കുറച്ച് പഞ്ചസാരയെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളൂ. ചൂടാറിയ ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചിട്ട് വരാം. ആദ്യം മിക്സിയിൽ പൊടിച്ചതാണ് ഇത് രണ്ടും കൂടി. ഇനി അതുപോലെ നമുക്ക് എല്ലാം കുറച്ച് പഞ്ചസാരയും കുറച്ച് റവയാക്കിയിട്ട്, ചെറിയ ജാറായതുകൊണ്ടാണ്, വലിയ ജാറാണെങ്കിൽ ഒന്നിച്ച് പൊടിച്ചെടുക്കാവുന്നതാണ്. ഞാൻ കുറച്ചായി പൊടിച്ച് മൊത്തം അതുപോലെ ചെറുതായി രണ്ടിനെയും കൂടി യോജിപ്പിച്ചെടുക്കണം. 2 ടേബിൾ സ്പൂൺ പൊടിക്കാതെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതവിടെ തന്നെ ഇരിക്കട്ടെ. നമുക്കിത് പൊടിച്ചിട്ട് വരാം. നമ്മൾ എല്ലാ റവയും പഞ്ചസാരയോട് ചേർത്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച കാഷ്യൂവും കിസ്മിസും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ഞാനൊരു 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. റൗണ്ട് പിടിക്കാൻ പാകത്തിലേക്ക് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് വളരെ കുറച്ചായി ചേർത്തിട്ട് കുഴച്ചെടുക്കാം. നമുക്ക് ഓരോ ഉരുളകളായിട്ട് മാറ്റി വയ്ക്കാം. ടേബിൾ സ്പൂൺ പൊടിക്കാതെ റവ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വളരെ കുറച്ച് പഞ്ചസാര പൊടിക്കാത്തത് അതൊന്ന് മിക്സ് ചെയ്ത് വെച്ച ശേഷം അതിലേക്ക് നമ്മൾ
ഉരുളകളാക്കി വെച്ചിരിക്കുന്ന റവ ലഡുവിനെ അവിടെ അതൊന്ന് കോട്ട് ചെയ്തെടുക്കുക ഒരു ഭംഗിക്ക്. അങ്ങനെ ഓരോന്നായി ചെയ്തെടുക്കാം. നമ്മളെല്ലാ ബോൾ പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. നമ്മളുടെ റവ ലഡു റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ ഇടുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. താങ്ക്